എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉള്ളിലേഹ്യം ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കറിയാം പ്രസവ ശുശ്രൂഷയ്ക്ക് ആയിട്ടാണ് നമ്മൾ ഉള്ളിലേഹ്യം കൂടുതലും കഴിക്കുന്നത് കണ്ടിട്ടുള്ളത്. പക്ഷേ അങ്ങനെയല്ല, എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫൈബർ കണ്ടൻറ്റ് കുറേ അടങ്ങിയിട്ടുള്ള ഒരു ഹെർബൽ മെഡിസിനാണ് നമ്മുടെ ഉള്ളിലേഹ്യം. കൂടുതലും സ്ത്രീകൾ തന്നെയാണ് കഴിക്കുന്നത്. അതുമാത്രമല്ല, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന, ബ്ലഡ് വയ്ക്കാനും അതുപോലെ സ്കിൻ ടോൺ നന്നാവാനും കളർ വയ്ക്കാനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മെഡിസിൻ തന്നെയാണ് നമ്മുടെ ഉള്ളിലേഹ്യം. അപ്പോൾ എങ്ങനെയാണ് ഉള്ളിലേഹ്യം ഉണ്ടാക്കുന്നത് നോക്കിയിട്ട് വരാം. നമ്മളിപ്പോൾ ഒരു ചെറിയ അളവിലാണ് ഉള്ളിലേഹ്യം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അരക്കിലോ ചുവന്നുള്ളിയും അരക്കിലോ വെളുത്തുള്ളിയും കൂടിയിട്ടാണ് നമ്മൾ ഉള്ളിലേഹ്യം ഉണ്ടാക്കുന്നത്. ഇതിലേക്കൊരു മുക്കാൽ കിലോ ശർക്കര നല്ലതുപോലെ ഉരുക്കി അരിച്ച് മാറ്റി വയ്ക്കണം. അതുപോലെ ഒരു നാളികേരം മുഴുവനായി എടുത്ത് പാല് പിഴിഞ്ഞ് മാറ്റി വയ്ക്കണം. ലേഹ്യം ഉണ്ടാക്കി വരുമ്പോൾ അവസാന ഘട്ടത്തിൽ ചേർക്കാനായിട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയിലോട്ട് കുറച്ച് നാളികേരപ്പാൽ ഒഴിച്ച് നല്ലതുപോലെ കട്ടയൊക്കെ ഉടച്ച് നല്ല മിക്സാക്കി എടുക്കണം. എന്നിട്ട് ഇത് മാറ്റി വയ്ക്കണം. ലാസ്റ്റ് ഘട്ടത്തിൽ നമുക്ക് ലേഹ്യമായിട്ട് വരുമ്പോൾ ഒന്ന് ഒഴിക്കാനുള്ളതാണ്. ലേഹ്യം ഒന്നുകൂടെ കട്ടിയായിട്ടിരിക്കാൻ ഇത് യൂസ്ഫുൾ ആയിരിക്കും. പ്രസവരക്ഷയ്ക്കായിട്ടുള്ള ലേഹ്യം ഉണ്ടാക്കുന്നത് കൊണ്ടാണ് നമ്മളിവിടെ തുല്യ അളവിൽ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും എടുത്തിരിക്കുന്നത്. അതല്ല, സാധാരണയായി ഉണ്ടാക്കി കഴിക്കാനാണെങ്കിൽ നമുക്ക് വെളുത്തുള്ളിയുടെ അളവ് നന്നായി കുറയ്ക്കാം. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടെ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് നന്നായി വേവിച്ചെടുക്കണം. പ്രഷർ കുക്കറിൽ ഒരു 3 വിസിൽ വരുന്നവരെങ്കിലും വേവിച്ചെടുക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ഇതുപോലുള്ളൊരു ഉരുളിയോ അല്ലെങ്കിൽ നോൺ സ്റ്റിക് പാനോ കഴുകി വൃത്തിയാക്കിയെടുക്കാം ലേഹ്യം ഉണ്ടാക്കാനായിട്ട്. തൽക്കാലം ഞങ്ങളിപ്പോൾ ഉരുളിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ 3 വിസിലായിട്ടുണ്ട്, നമുക്കിത് വെന്തോ നോക്കാം. ഒറ്റനോട്ടത്തിൽ കാണുമ്പോൾ ഉള്ളിയൊക്കെ അതുപോലെ കിടക്കണ കാണാം. പക്ഷേ ഇത് നന്നായി സോഫ്റ്റായിട്ട് അലിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അമ്മ അതൊന്ന് എടുത്ത് തൊട്ട് നോക്കി കാണിച്ചു തരും. കണ്ടില്ലേ, നല്ലതുപോലെ സ്മൂത്തായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ചിലരിത് നന്നായി അരയ്ക്കും മിക്സിയിലിട്ടിട്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് ഡയറക്റ്റ്ലി കുക്ക് ചെയ്യുമ്പോൾ തന്നെ നന്നായി ഉടഞ്ഞു കിട്ടും. ഉള്ളിയിൽ തന്നെ അത്യാവശ്യം വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ആ വെള്ളമൊക്കെ നന്നായി വറ്റി വരുന്നത് വരെ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കണം. ഉള്ളിയുടെ വെള്ളമൊക്കെ നന്നായി തിളച്ച് ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന നാളികേരപ്പാലിൻ്റെ പകുതി ഇതിൽ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം. നാളികേരപ്പാൽ എടുക്കുന്നതിന് അങ്ങനെ പ്രത്യേകിച്ച് ലിമിറ്റൊന്നുമില്ല. നമ്മൾ എത്രയോ നാളികേര എടുക്കണോ അത്രയും ടേസ്റ്റ് നമ്മുടെ ലേഹ്യത്തിന് കൂടും. അതുപോലെ ലേഹ്യം ഉണ്ടാക്കി തരുന്നത് വേറെ ആരുമല്ല, എൻ്റെ അമ്മയാണ്. അപ്പോൾ ഒന്ന് കുറുകി വന്നപ്പോൾ ബാക്കി വെച്ചിട്ടുള്ള നമ്മുടെ നാളികേരപ്പാല് ഫുള്ളായിട്ട് ഇതിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നല്ലതുപോലെ തിക്കാവണ വരെ ഇളക്കി കൊടുക്കണം. കുറച്ച് ക്ഷമയുള്ള പരിപാടിയാണ്. അപ്പോൾ കുറച്ച് ക്ഷമയോടെ കൂടെ നമ്മളിത് ഉണ്ടാക്കിയെടുത്താൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. കണ്ടില്ലേ, അപ്പോൾ നല്ല തിക്കായിട്ട് തേങ്ങാപ്പാലൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ ഉള്ളിയൊക്കെ ഏകദേശം ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കരപ്പാനി ഒഴിക്കണം. ഓൾറെഡി അരിച്ചു വെച്ചിട്ടുള്ളതാണ്, എന്നാലും ഒന്നും കൂടെ അരിച്ചൊഴിക്കുന്നതേന്നുള്ളൂ. വെള്ളക്കല്ലോ വേസ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. ഇനി ഇത് വീണ്ടും നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ശർക്കര ഒഴിച്ചാൽ ഒന്നും കൂടെ നമ്മുടെ ലേഹ്യത്തിൻ്റെ കളറൊന്നും മാറിക്കിട്ടും. ഇപ്പോൾ ഒന്നും കൂടിയും കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് ഇളക്കിയെടുക്കേണ്ടതുണ്ട്. മഞ്ഞൾപ്പൊടി ഇടുന്നത് എന്തുകൊണ്ടും വയറിന് നല്ലതാണ്, മാത്രമല്ല ലേഹ്യത്തിന് ഒരു നല്ല കളറും കിട്ടും. ഉപ്പ് ഇടുന്നത് നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് രണ്ടും ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കി കുറുക്കി എടുക്കണം. ഒരു 10 മിനിറ്റ് കൂടി കഴിയുമ്പോൾ നമ്മുടെ ലേഹ്യം ഒരു ക്രീമി പരിവാകും. ഈ സമയത്ത് നാളികേരപ്പാലിൽ നമ്മൾ നേരത്തെ കലക്കി വെച്ചിരുന്ന അരിപ്പൊടി ഒഴിക്കണം. ഒഴിച്ചപ്പോൾ തന്നെ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം, അതല്ലെങ്കിൽ കട്ട പിടിക്കും. ലേഹ്യം ഒന്ന് നന്നായി കുറുകി വരാനാണ് നമ്മൾ ഈ അരിപ്പൊടിയുടെ മിക്സ് ഒഴിക്കണേ. ലേഹ്യം ഒന്നും കൂടി മുറുകി വരുമ്പോൾ ചെറിയ ചെറിയ കുമ്പളകൾ പൊട്ടി മേലിക്ക് തെറിക്കാൻ തുടങ്ങും. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം, മേലെ തെറിച്ചാൽ നല്ല പൊള്ളൽ പൊള്ളും. അപ്പോൾ ഒന്ന് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. കുറച്ച് നേരം കൂടെ നന്നായി കുക്ക് ചെയ്തെടുത്താൽ നമ്മുടെ ലേഹ്യം ദേ ഈ പരുവായിട്ട് കിട്ടും. ഇതാണ് കറക്റ്റ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അതായത് ചട്ടകത്തിൽ നിന്ന് ഇങ്ങനെ എടുക്കുമ്പോൾ താഴേക്ക് വീണ ആ ഒരു പരുവ. അപ്പോൾ ഏകദേശം നമ്മുടെ ലേഹ്യം റെഡി ആയിട്ടുണ്ട്. കളറൊക്കെ നന്നായി മാറി, മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടോടുകൂടെ ഒന്നും കൂടെയും നല്ല മഞ്ഞ ബ്രൗൺ കളർ എന്ന് പറയില്ലേ, അപ്പോൾ അതുമാതിരി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി, നമ്മുടെ ഉള്ളിലേഹ്യം റെഡി ആയിട്ടുണ്ട്. കുറച്ച് സമയമെടുക്കും, ഇത് കുറച്ചളവിലായതുകൊണ്ട് കുഴപ്പമില്ല. കുറേ അളവിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ വിറകടുപ്പിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം, എന്നാലേ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ.
ലേഹ്യം ഉണ്ടാക്കിയത് രാത്രിയായിരുന്നു. അതിപ്പോൾ കാലത്തൊന്നും കൂടെയും കാണിച്ചു തരികയാണ്. അതിൻ്റെ കളറൊക്കെ ഒന്നും കൂടെയും ഡാർക്കായിട്ടുണ്ട്. മാത്രമല്ല ലേഹ്യത്തിൻ്റെ കൺസിസ്റ്റൻസി ഒന്നും കൂടെ നല്ല തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിൽ അടച്ച് സൂക്ഷിക്കാം, അതല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കഴിച്ചു തീർക്കാം. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മെഡിസിനാണ് നമ്മുടെ ഉള്ളിലേഹ്യം. അപ്പോൾ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി കഴിച്ചു നോക്കുക. വിളർച്ചയുള്ളവർക്കും അതുപോലെ തന്നെ ടീനേജേഴ്സിനും ഒക്കെ കൊടുക്കാൻ പറ്റിയ നല്ല മെഡിസിനാണ് നമ്മുടെ ഉള്ളിലേഹ്യം. ഉള്ളിലേഹ്യാണെന്ന് കരുതിയിട്ട് ഉള്ളിയുടെ ചവർപ്പോ സ്മെല്ലോ അങ്ങനെ ഒന്നും തന്നെയില്ല. അപ്പോൾ കഴിക്കാത്തവരുണ്ടെങ്കിൽ കഴിച്ചു നോക്കുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.